ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു ഡിസേർട്ട് ആയിട്ടാണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റ് ആയിട്ടാണിത്. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല മാങ്ങയൊക്കെ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാംഗോ ഫിർണിയാണ് ഇന്ന് നമ്മൾ ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നവർ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കണും കൂടെ കാണാം. അതുകൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ നിന്നും ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് വെക്കുക. എങ്കിൽ മാത്രമേ ഇനി അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മിസ്സാവാതെ കിട്ടുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മാംഗോ ഫിർണി നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടും ചെയ്തിട്ട് എടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ഈ ഒരു മാംഗോ ഫിർണി ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ബസ്മതി റൈസ് വേണം. അപ്പോൾ റൈസ് ഞാനിവിടെ ഓൾറെഡി സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുറച്ച് എക്സ്ട്രാ ലോങ് ആയിട്ടുള്ള ബസ്മതി റൈസാണ്. നമ്മൾ നോർമലി ഇതിനകത്തേക്ക് എടുക്കേണ്ടത് ബസ്മതി റൈസ് തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബസ്മതി റൈസ് ഇല്ല എങ്കിൽ നമ്മുടെ കൈമ റൈസ് ഉണ്ടല്ലോ, ജീരകശാല റൈസ്, അത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാനിവിടെ കാൽ കപ്പ് ബസ്മതി റൈസ് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഒരു 30 മിനിറ്റ് കുറച്ച് വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുള്ളതാണിത്. ഒരു 30 മിനിറ്റോളം നമ്മൾ വെള്ളത്തിലൊക്കെ കുതിർത്തതിന് ശേഷം പിന്നെ ആ എക്സസൈസ് ആയിട്ടുള്ള വെള്ളമൊക്കെ ഒഴിവാക്കി കളഞ്ഞിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ എടുക്കണം. ഇനി നമ്മളിത് ചെയ്യാൻ പോകുന്നത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിയിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് പേസ്റ്റ് ആക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് പേസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, കാരണം ഒത്തിരി വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിക്സിയുടെ ജാറിനകത്ത് അത് നന്നായിട്ട് പേസ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ കുറച്ച്, ഒരു 2-3 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്തിയിട്ട് ദേ ഒരു പരുവത്തിൽ നല്ല പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ട് വെക്കണം. അതായത് നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നതിൻ്റെ മുന്നേ തന്നെ ഈ ഒരു സംഭവം നമ്മൾ റെഡിയാക്കിയിട്ട് വെക്കണം. അപ്പോൾ ഇതൊരു ഭാഗത്ത് നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മാംഗോ പ്യൂരിയാണ്. അപ്പോൾ അതിന് വേണ്ടി നല്ല പഴുത്ത നല്ല കളറുള്ളൊരു മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ മാങ്ങ എടുക്കുക. അത് നന്നായിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് തന്നെ അടിച്ചെടുക്കുക. അതായത് മാംഗോ പ്യൂരി റെഡിയാക്കിയിട്ട് വെക്കുക. പിന്നെ കുറച്ച് മാംഗോ പീസസും വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എളുപ്പത്തിൽ മാംഗോ ഫിർണി റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ചുവട് കട്ടിയായിട്ടുള്ള ഒരു പാത്രത്തിലേക്ക് 1 ലിറ്ററോളം നല്ല ഫുൾ ഫാറ്റ് ആയിട്ടുള്ള മിൽക്കാണ് എടുക്കുന്നത്. നല്ല കട്ടിയായിട്ടുള്ള പാലെടുക്കുക കേട്ടോ ഫിർണി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പാല് നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ പാല് തിളപ്പിക്കാൻ വെക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് 1 ലിറ്റർ പാലിലേക്ക് 3/4 കപ്പോളം പഞ്ചസാരയാണ് ചേർക്കുന്നത്. നിങ്ങളുടെ എങ്ങനെയാണോ സ്വീറ്റ്നെസ് നിങ്ങൾക്ക് ഇഷ്ടം അതിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പഞ്ചസാര കൂടെ ചേർത്തിട്ട് നമ്മൾ പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പാല് അത്യാവശ്യം ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇനി നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ബസ്മതി റൈസിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ അത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ തീ ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇടാൻ മറക്കരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ചേർക്കുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. കാരണം റൈസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് ചേർത്തി ഉടനെ തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു റൈസ് നമ്മളൊരു 6-7 മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്യുക. അത്രയും സമയം നമ്മൾ ഇളക്കി കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാനിത് തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് തന്നെയാണ് കുക്ക് ചെയ്യുന്നത്. ഞാനിതിലേക്ക് ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമ്മുടെ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ല, അതിൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കേണ്ട. കാരണം നമ്മളിതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഇലക്കയുടെ പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്കിത് ചേർത്ത് കൊടുക്കാം. ഓൾമോസ്റ്റ് ഒരു 1 ടീസ്പൂണിൻ്റെ അടുത്ത് തന്നെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ നമ്മൾ റോസ് വാട്ടറൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമ്മുടെ ഒരു റൈസ് ഇതിനകത്ത് ചേർത്തിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കുകയാണ്. അത്യാവശ്യം ഇങ്ങനെ കുറുകി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് തീ കൂട്ടി കൊടുക്കാം, കൈ എടുക്കാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണോളം ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഓൾറെഡി ഞാൻ റോസ് വാട്ടർ ഒഴിച്ചു കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഞാനിവിടെ വളരെ കുറച്ച് ഏലക്കപ്പൊടി ചേർത്തിട്ടുള്ളത്. നിങ്ങൾ ഒട്ടും തന്നെ റോസ് വാട്ടറൊന്നും ഒഴിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ ചേർത്തിയിട്ടുള്ള ബസ്മതി റൈസൊക്കെ അത്യാവശ്യം നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഒരു ചെറിയ ഫ്ലെയിമിൻ്റെയും മീഡിയം ഫ്ലെയിമിൻ്റെയും ഇടയിൽ വെച്ചിട്ട് കുക്ക് ചെയ്താൽ മതി. ഒരു 6-7 മിനിറ്റ് കേട്ടോ, അത്രയും മതി. അതിൽ കൂടുതലായിട്ടൊന്നും നമ്മൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോഴേക്കും ഇതുപോലെ കുറച്ച് തിക്കായിട്ട് നല്ലൊരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. ഇതിൽ കൂടുതൽ നമ്മൾ കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇനി നമ്മളിത് തണുപ്പിച്ചിട്ടല്ലേ കഴിക്കുന്നത്, അപ്പോൾ ഒരുപാടങ്ങ് തിക്കായിട്ട് പോകും. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ തന്നെ നമ്മളിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യണം. അപ്പോൾ അത്യാവശ്യം നമ്മൾ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷമാണ് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള മാംഗോയുടെ പ്യൂരി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. പിന്നെ നമ്മൾ മാങ്ങ എടുക്കുമ്പം പുളിയുള്ള മാങ്ങ എടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല മധുരമുള്ള നല്ല പഴുത്തിട്ടുള്ള കളറൊക്കെ ഉള്ള മാങ്ങ എടുക്കുമ്പോഴാണ് കറക്റ്റ് ആയൊരു ടേസ്റ്റൊക്കെ കിട്ടുക.
ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള ഒരു കപ്പോളം മാംഗോ പ്യൂരി ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂട് പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഈ മാംഗോ പ്യൂരി ഒഴിച്ച് കഴിയുമ്പം കുറച്ചൊന്ന് ലൂസാവും, പക്ഷേ ഒന്ന് അത്യാവശ്യം തണുപ്പൊക്കെ ഒന്ന് ആയിട്ട് വരുന്ന സമയത്ത് കുറച്ചും കൂടെ ഒന്ന് കട്ടിയായിട്ട് കറക്റ്റായിട്ടുള്ളൊരു ടെക്സ്ചറായിട്ട് കിട്ടും. ഇത് ഞാൻ ഫ്രിഡ്ജിലേക്കൊന്നും വെച്ചിട്ടില്ല കേട്ടോ, പുറമേ വെച്ചിട്ട് തന്നെയാണ്. ഇത് കുറച്ചും കൂടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഫിർണി കഴിക്കുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബദാമും അതുപോലെ തന്നെ പിസ്തയൊക്കെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബദാമും പിസ്തയൊന്നും ഇല്ല എങ്കിൽ കാഷ്യൂനട്ട് വേണമെങ്കിലും കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മാംഗോ പീസസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള മാംഗോ പീസസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് സെർവ് ചെയ്യുമ്പോഴും ഇത് കഴിക്കുമ്പോഴൊക്കെ കാണാനും ഭംഗിയാണ്, മാത്രമല്ല കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കടിക്കാൻ കിട്ടുന്നത്. നട്ട്സും അതുപോലെ മാംഗോ പീസസൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലും കൂടെ വെച്ചിട്ട് വരുമ്പം കുറച്ചും കൂടെ ഒക്കെ ഒന്ന് തിക്കാവും. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തിട്ടെടുക്കാൻ പറ്റുന്ന ഒരു ഡിസേർട്ട് ആയിട്ടാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ മാങ്ങയും അതുപോലെ തന്നെ ബസ്മതി റൈസൊക്കെ എല്ലാവരുടെ കയ്യിലും അധികം എപ്പോഴും കാണുന്ന സംഭവങ്ങളാണ്. ഒരുപാടൊന്നും ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിനകത്തേക്ക് ആവശ്യമായിട്ടില്ല. പിന്നെ നമ്മൾ ചേർക്കുന്ന നട്ട്സും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ഫിറ്റിങ്സ് ആണ് കേട്ടോ, അതൊക്കെ നമുക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. പക്ഷെ ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിസേർട്ട് ആയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ നമ്മളിത് ഒരു ബൗളിലേക്ക് ഷിഫ്റ്റ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ തണുപ്പിച്ചെടുത്തതിന് ശേഷമാണ് കേട്ടോ കഴിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണമെങ്കിൽ നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു ടേസ്റ്റൊക്കെ ഇഷ്ടമുള്ള ഒരാൾക്കാരാണെങ്കിൽ നമുക്ക് ഫൈനലായിട്ട് ഇതിനകത്തേക്ക് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നിങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കുക്ക് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് ചേർത്തിട്ടുള്ള ഷുഗറിൻ്റെ അളവ് ആ ഒരു മുക്കാൽ കപ്പ് എന്നുള്ളത് അര കപ്പായിട്ട് എടുക്കുക കേട്ടോ. അതല്ലെങ്കിൽ രണ്ടും കൂടെ ചേർന്നിട്ട് നമുക്ക് മധുരം കൂടിക്കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റാത്തൊരു ടൈപ്പ് മധുരാവുമല്ലോ, അങ്ങനെ ആയിട്ട് പോകും. അപ്പോൾ നിങ്ങൾ അര കപ്പ് ഷുഗർ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണോളം കണ്ടൻസ്ഡ് മിൽക്ക് അങ്ങനെ ചേർക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് നമ്മൾ ഫൈനൽ നമ്മൾ ആ ഒരു മാംഗോ പ്യൂരി ഒഴിച്ചിട്ടുള്ള സ്റ്റേജ് ഉണ്ടല്ലോ, നമ്മൾ ബസ്മതി റൈസൊക്കെ കുക്കായി വന്നതിന് ശേഷം പ്യൂരി ഒഴിക്കുന്ന ആ ഒരു സമയത്ത് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ചും കൂടെ ഒന്ന് ബദാമും അതുപോലെ തന്നെ പിസ്തയും ആ മാംഗോ പീസസൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ, നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഇങ്ങനെ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും എടുത്തിട്ട് കഴിക്കാൻ തോന്നട്ടോ. അത്രയും ഭംഗിയാണ് കാണാനും, മാത്രമല്ല ടേസ്റ്റും നല്ല ടേസ്റ്റാണ്. നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് എളുപ്പം ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള നമ്മളെ വ്ളോഗൊക്കെ അപ്ലോഡ് ചെയ്യാൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ആ ഒരു ചാനലും കൂടെ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസായിട്ട് കാണാം. താങ്ക് യു.